നമസ്കാരം, ഞാൻ ബിജീഷ് ഉള്ളു, പ്രൊഫഷണൽ ഫുൾ ടൈം ട്രേഡർ ആണ്. എല്ലാവർക്കും ബിജീഷ് ഉള്ളു, മാർക്കറ്റ് പ്രെഡിക്ഷൻ ആൻഡ് അനാലിസിസിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് നിഫ്റ്റി ആൻഡ് ബാങ്ക് നിഫ്റ്റിയിൽ എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്, ഒരു ദിവസം എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എങ്ങനെ വിദഗ്ദ്ധം ട്രേഡ് ചെയ്യാം. നിഫ്റ്റിന്ന് ഓപ്പൺ ചെയ്തൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. തുടക്കത്തിൽ പ്രോഫിറ്റ് ബുക്കിംഗ് നടന്നെങ്കിലും അവസാനത്തെ ഒരു സെക്ഷനിൽ തിരിച്ചു കയറിക്കൊണ്ട് 10,110 നിഫ്റ്റിന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇൻട്രാഡേ ലെവലിൽ നമുക്ക് സംഭവിച്ചത് നമുക്ക് നോക്കാം. നിഫ്റ്റിയെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നത് 17,100 മുകളിലാണ് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഒരു ലെവൽ അനുസരിച്ചുള്ള ഒരു ക്ലോസിംഗ്, 17,100 മുകളിൽ ക്ലോസിംഗ് നിലനിർത്തുന്നു എന്ന രീതിയിലാണ് കാണുന്നത്. പക്ഷെ നിഫ്റ്റിയിൽ ഓപ്പൺ ചെയ്തൊരു സപ്പോർട്ട് റേഞ്ച് ബ്രേക്ക് ചെയ്തിട്ടായിരുന്നു ഓപ്പൺ ചെയ്തത്. സപ്പോർട്ട് റേഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രോഫിറ്റ് ബുക്കിനാണ് കൂടുതൽ സാധ്യത. എക്സ്പയറി ഈ പറഞ്ഞ റേഞ്ചിൽ നിലനിൽക്കണം എന്നൊക്കെയാണ് നമ്മൾ സൂചിപ്പിച്ചിരുന്നത്. നിഫ്റ്റിയിലും മേജർ സപ്പോർട്ട് ലെവൽ ആയിരുന്നു ഈ റേഞ്ച്. നിഫ്റ്റിയിലെ ഒരു മേജർ സപ്പോർട്ട് റേഞ്ച് ആണ് 16,930. ആ ഒരു സപ്പോർട്ട് റേഞ്ചിൽ നിന്ന് തന്നെ നിഫ്റ്റി വീണ്ടും തിരിച്ചു കയറുകയാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം 17,110 ക്ലോസ് ചെയ്യുന്നതാണ് നമ്മൾ നിഫ്റ്റിയിൽ കണ്ടിരുന്നത്. നിഫ്റ്റിയിലും ഒരു കുറച്ചൊരു ഒരു കൺഫ്യൂസിങ് രീതിയിലാണ് നിഫ്റ്റിയിലും മാർക്ക് ചെയ്തിരുന്നത്. മേജർ സപ്പോർട്ട് റേഞ്ച് ഉള്ളത് കൊണ്ടാണ് നിഫ്റ്റിയിലും നിഫ്റ്റിക്കായാലും പറഞ്ഞാലും തിരിച്ചു കയറാനായിട്ട് സാധിച്ചത്. സാധാരണഗതിയിൽ നമ്മൾ പറയുന്ന ഒരു സപ്പോർട്ട് റേഞ്ച് ബ്രേക്ക് ചെയ്ത് വരുന്ന ഒരു ഓപ്പണിങ് നിഫ്റ്റിക്ക് നിഫ്റ്റി അല്ല ബാങ്ക് നിഫ്റ്റിക്കായാലും ഹെവി വീക്ക്നെസ് ആയിരിക്കും. പക്ഷെ ഇന്നൊരു എക്സ്പയറി ആയിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ഒരു സെറ്റിൽമെന്റും കൂടിയിട്ട് 17,100 മുകളിൽ നിലനിൽക്കുന്ന രീതിയിലാണ് കണ്ടിരുന്നത്. അപ്പൊ ആ ഒരു റേഞ്ചിലേക്ക് തന്നെ അവസാനത്തെ ഒരു സെക്ഷനിൽ തിരിച്ചു കയറുന്നതാണ് കണ്ടിരുന്നത്. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കുന്ന എല്ലാ കേസിലും ഇങ്ങനെ സംഭവിക്കണം എന്നില്ല. നിഫ്റ്റിയിലും മേജർ സപ്പോർട്ട് ലെവൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു റേഞ്ചിൽ നിന്ന് ഒരു ബൈലൊരു പ്രഷർ, നല്ലൊരു പ്രഷർ മാർക്കറ്റിൽ വന്നതാണ് നമ്മൾ കണ്ടിരുന്നത്. അപ്പോൾ വരും ദിവസങ്ങളായാലും നിഫ്റ്റിയെ മാനേജ് ചെയ്യുന്ന കാട്ടിക്കൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം നിഫ്റ്റിക്ക് ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയയാണ് 17,300 എന്ന് പറയുന്ന ഈ ഒരു സോൺ വരുന്നത്. അപ്പോൾ നിഫ്റ്റിയിലും ഇപ്പോൾ നിലനിൽക്കുന്നത് മേജർ സപ്പോർട്ട് റേഞ്ച് ആണ്. 16,830, 16,930 എന്ന് പറയുന്ന ഒരു മേജർ സപ്പോർട്ട് റേഞ്ച് ആണ്. അപ്പൊ നിഫ്റ്റിയിലും ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നിലനിൽക്കാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതിനുശേഷമായാലും തിരിച്ചിതിന്റെ മുകളിലേക്കോ അല്ലെങ്കിൽ തിരിച്ച് ഈ റേഞ്ചിന്റെ താഴത്തേക്കോ ബ്രേക്ക് ചെയ്താലാണ് ഇനി അടുത്തൊരു ട്രെൻഡ്, അടുത്തൊരു മൂവ്മെന്റ് നമുക്ക് കൃത്യമായിട്ട് നമുക്കത് പറയാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോൾ 17,300 മുകളിൽ നിലനിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിഫ്റ്റിക്ക് ഒരു 17,500 അടുത്തേക്ക് നിഫ്റ്റിക്ക് എത്താനായിട്ട് സാധിക്കും. ഈ റേഞ്ചിന് 16,930 ഇനി ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിഫ്റ്റിക്ക് അടുത്തൊരു ലെവല് 16,600 അടുത്തൊക്കെയാണ് നിഫ്റ്റിക്ക് അടുത്തൊരു സാധ്യത വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു റേഞ്ച് നിഫ്റ്റിക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഈ ഒരു റേഞ്ച് റെസിസ്റ്റൻസ് സോൺ ആണ്. അതുകൊണ്ട് തന്നെ നിഫ്റ്റി ഒരു വലിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങാണ് ചെയ്യുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു 15 മിനിറ്റ് ഫോളോ ചെയ്യുക. 15 മിനിറ്റിന് ശേഷം ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ബൈലൊരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യാം. തിരിച്ച് ഈ റേഞ്ച് താഴോട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഷോർട്ട്സ് എൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യുക. ലോവർ ലെവലിൽ സപ്പോർട്ടായിട്ട് നിലനിൽക്കാൻ സാധ്യമായിട്ടുള്ള ഏരിയ 17,060. അപ്പൊ നിഫ്റ്റി ഓപ്പൺ ചെയ്യുന്നത് ഈ റേഞ്ചിലാണ്, 17,060 മുകളിലാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ താൽക്കാലികമായിട്ടൊരു പോസിറ്റീവ് മൊമെന്റം മാർക്കറ്റിൽ ഉണ്ടായിരിക്കും. പക്ഷെ 17,300 അടുത്ത് നിന്ന് ബെൻഡ് ആകും. അതിനുശേഷം ഈ റേഞ്ച് ഹോൾഡ് ചെയ്ത് നിലനിൽക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഈ റേഞ്ച് ബ്രേക്ക് ചെയ്താലായിരിക്കണം ഇനി അടുത്തൊരു ഷോർട്ട്സ് എൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യേണ്ടത്. 17,060 ബ്രേക്ക് ചെയ്ത് ഒരു ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിഫ്റ്റിക്ക് ഒരു വീക്ക്നെസ് ആണ്. അടുത്തൊരു സപ്പോർട്ട് റേഞ്ച് 16,940 നിഫ്റ്റിക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി അടുത്തൊരു ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് 16 നിഫ്റ്റിക്ക് തന്നെ മേജർ സപ്പോർട്ടുകളൊക്കെ ബ്രേക്ക് ചെയ്ത് വരുന്ന ഒരു ഓപ്പണിംഗ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഒന്ന് രണ്ട് പ്രാവശ്യമായി നിഫ്റ്റിയിലും അതിൻ്റെ ഒരു മേജർ സപ്പോർട്ടിൽ നിന്ന് അതിലൊക്കെ തിരിച്ചു കയറുന്നു. അടുത്തൊരു റേഞ്ചിൽ നിഫ്റ്റിക്ക് അത് തിരിച്ചു കയറാനായിട്ട് സാധിക്കില്ല. വലിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് സോറി വലിയൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണെങ്കിൽ ആദ്യത്തെ ഒരു 15 മിനിറ്റ് ഒക്കെ ശ്രദ്ധിക്കാതിന് ശേഷം മാർക്കറ്റ് എങ്ങോട്ട് മൂവ് ചെയ്യുന്നു അതിനനുസരിച്ച് എപ്പോഴും ട്രെൻഡിൽ എപ്പോഴും നിലനിൽക്കാനായിട്ട് ശ്രദ്ധിക്കാം. ബാങ്ക് നിഫ്റ്റി ഇന്ന് ഓപ്പൺ ചെയ്തൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. അതിനുശേഷം പോസിറ്റീവ് ട്രെൻഡ് നിലനിർത്തിക്കൊണ്ട് 37,982 ബാങ്ക് നിഫ്റ്റി ക്ലോസ് ചെയ്തിരുന്നത്. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയെ കുറിച്ചും നമ്മൾ കഴിഞ്ഞ ദിവസത്തിൽ തന്നെ പറഞ്ഞിരുന്നു 37,000 മുകളിൽ ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി നിലനിൽക്കുന്ന രീതിയിലാണ് ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽ കണ്ടിരുന്നത്.
അപ്പോൾ ബാങ്ക് നിഫ്റ്റി ഒരു ഓപ്പൺ ചെയ്തൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു, സപ്പോർട്ട് റേഞ്ച് ബ്രേക്ക് ചെയ്ത് വരുന്നതായിരുന്നു. പക്ഷേ ആദ്യത്തെ ഒരു 15 മിനിറ്റിൽ തന്നെ 37,200 എന്ന് പറയുന്ന ഒരു സപ്പോർട്ട് ഹോൾഡ് ചെയ്തിട്ട്, ആ ഒരു സപ്പോർട്ട് ആദ്യത്തെ ഒരു 15 മിനിറ്റ് ഹാൻഡിലിൽ ഹോൾഡ് ചെയ്ത് നിലനിൽക്കുന്നതാണ് കണ്ടിരുന്നത്. നമുക്ക് പ്രത്യേകം പറഞ്ഞിരുന്നു ഈ ഒരു സപ്പോർട്ട് റേഞ്ച് ബ്രേക്ക് ചെയ്ത് വരുമ്പോൾ ആദ്യത്തെ ഒരു 5 മിനിറ്റിന്റെ ലോ എങ്കിലും താഴോട്ട് ബ്രേക്ക് ചെയ്താലായിരിക്കണം ഷോർട്ട് സെല്ലിന്റെ ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നത്. രാവിലെ ആ ഒരു രാവിലെ തന്നെ ആ ഒരു ബാങ്ക് നിഫ്റ്റിയിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റി വന്നിരുന്നില്ല. നിഫ്റ്റിയിലായാലും താൽക്കാലികമായിട്ട് തുടക്കത്തിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കിട്ടിയെങ്കിലും അവസാനത്തെ ഒരു സെക്ഷനിൽ തിരിച്ചു കയറുകയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോ നിഫ്റ്റിയെ പോലെ തന്നെയാണ് ബാങ്ക് നിഫ്റ്റിയായാലും ഇനി അടുത്തൊരു ഇമ്പോർട്ടന്റ് ലെവലാണ് വരുന്നത്, 38,200. അപ്പൊ ബാങ്ക് നിഫ്റ്റിയിലും ഇനി 38,200 മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യുന്നതിന് അടിസ്ഥാനമായിരിക്കണം അടുത്തൊരു ബൈ ട്രെൻഡ് ബാങ്ക് നിഫ്റ്റിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ബാങ്ക് നിഫ്റ്റി വളരെ ഇമ്പോർട്ടൻ്റ് ലെവലാണ് വരുന്നത്. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റി ഇതിന് താഴെയാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ, ഈ ഒരു റേഞ്ചിലാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ഒരു 15 മിനിറ്റിന് ശേഷമുള്ള ട്രെൻഡ് ഫോളോ ചെയ്യുക. 15 മിനിറ്റിന് ശേഷം ഷോർട്ട് സെല്ലിൻ്റെ ഓപ്പർച്യൂണിറ്റിയോ ബൈ ദി ഓപ്പർച്യൂണിറ്റിയോ വന്നു തന്നെ യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ബാങ്ക് നിഫ്റ്റി ആയാലും ഇനി ലോവർ ലെവലിൽ സപ്പോർട്ടായിട്ട് നിലനിൽക്കുന്ന സാധ്യമായിട്ടുള്ള ഏരിയ 37,600. അപ്പൊ ബാങ്ക് നിഫ്റ്റി ഓപ്പൺ ചെയ്യുന്നത് ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് 37,600 മുകളിലാണെങ്കിൽ താൽക്കാലികമായിട്ടൊരു പോസിറ്റീവ് മൊമെന്റത്തിന് സാധ്യതയുണ്ട്. ഷോർട്ട് സെന്റർ ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 37,600 ബ്രേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഷോർട്ട് സെന്റർ ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യുക. ഈ റേഞ്ചിൽ നിന്ന് 38,200 അടുത്ത് റെസിസ്റ്റൻസ് ആയിട്ട് നിലനിൽക്കാനായിട്ടും സാധ്യതയുണ്ട്. അതിനുശേഷം ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബൈ ദി ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യുക. അല്ലെങ്കിൽ ഈ റേഞ്ച് 38,600 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സപ്പോർട്ട് റേഞ്ചിലേക്ക് 38,300 എത്താനായിട്ട് സാധിക്കും. ബാങ്ക് നിഫ്റ്റി ഓപ്പൺ ചെയ്യുന്നത് 37,600 ബ്രേക്ക് ചെയ്തിട്ട് വരുന്ന ഒരു ഓപ്പണിംഗ് ആണെങ്കിൽ ആദ്യത്തെ ഒരു 5 മിനിറ്റ് ഫോളോ ചെയ്യുക. 5 മിനിറ്റിന്റെ ശേഷം ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷോർട്ട് സെല്ലിന്റെ ഒരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യുക. 38,300 ഓപ്പൺ ചെയ്താലും 38,200 ബ്രേക്ക് ചെയ്താൽ മാത്രം ഷോർട്ട് സെല്ലിന്റെ ഒരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യുക. നിഫ്റ്റിയിലായാലും ബാങ്ക് നിഫ്റ്റിയിലായാലും ഇത്ര ലെവലുകൾ ഫോളോ ചെയ്തതിന് ശേഷം ട്രെൻഡ് നിലനിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാർക്കറ്റ് വലിയ ശ്രദ്ധ നമുക്ക് ഒരു ദിവസത്തിൽ വീണ്ടും കാണാം. എല്ലാവരും ഇതുവരെ ഷെയർ ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി.